അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏതാണ്ട് ഒരു വർഷം മുമ്പ് നഹ്വ് പഠിക്കാൻ താല്പര്യമുള്ള ഏതാനും വിദ്യാർത്ഥികളുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വേണ്ടി ഡയലി 5 മിനിറ്റിൽ ഞാൻ ചെയ്ത വോയിസുകളാണ് ഇവിടെ പരമ്പരയായിട്ട് ഈ ചാനലിൽ പബ്ലിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ടെലഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം 400-ഓളം ആളുകൾ അത് വാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ചില ആളുകളിൽ നിന്ന് ഫീഡ്ബാക്ക് കിട്ടിയപ്പോൾ അത് കൂടുതൽ ആളുകൾക്ക് ഉപകാരമാവട്ടെ എന്നുദ്ദേശിച്ചുകൂടെയാണ് ഇതിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു പഠന പരമ്പര അന്ന് പൂർത്തീകരിച്ചിട്ടില്ലായിരുന്നു. അതിൻ്റെ ബാക്കി കൂടെ വേണമെന്ന് കുറച്ച് ആളുകൾ ആവശ്യപ്പെട്ടപ്പോഴാണ് ഈ ഒരു ഭാഗത്തേക്ക് വീണ്ടും ചിന്തിച്ചത്. അപ്പോൾ അതിൻ്റെ ബാക്കിയും ഉണ്ടാകും. ഇതുവരെ ചെയ്തിട്ടുള്ള 10-20-ഓളം ഭാഗങ്ങളുണ്ട്. അതും ഇവിടെ ഈ ചാനലിൽ ലഭ്യമാവും ഇൻഷാ അല്ലാ. അപ്പോൾ അതിൻ്റെ ഒരു രീതി എന്തായിരുന്നുവെന്ന് ചെറിയ രീതിയിൽ അറിയണം. നഹ്വിലെ ഒരു ജുംല എടുത്തിട്ട് ഒരു പാരഗ്രാഫ് എടുത്തിട്ട് ആ ഒരു പാരഗ്രാഫ് വെച്ച് ചർച്ച ചെയ്തിട്ട് നെഹ്വിൻ്റെ നിയമങ്ങളും അതോടൊപ്പം നെഹ്വിൻ്റെ രീതിയും മനസ്സിലാക്കുക എന്നായിരുന്നു ഉദ്ദേശം. അലീമിയാൻ്റെ ഖിറാഅത്തുർ റാശിദയിലെ ഒരു അധ്യായമാണ് ആദ്യം ഇതിന് ചർച്ചയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. പക്ഷേ അതിൽ 4 വരി എങ്ങാണ്ട് ചർച്ച ചെയ്തിട്ടുള്ളൂ, അത് 21-ഓളം ഭാഗങ്ങളിലായിട്ട്. അതിന് ശേഷം പിന്നെ എന്തോ കാരണവശാൽ അത് സ്റ്റോപ്പായിപ്പോയി. അപ്പോൾ അതാണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അതിൽ കൂടുതൽ എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെയാണ് ആ വോയിസ് വിട്ടിരുന്നത്. അത് അവനാവശ്യമായ കട്ടിങ്ങുകൾ അതിൽ വരും. അതിൽ കാര്യമായിട്ടൊന്നും ചേർക്കാൻ സാധ്യതയില്ല. പക്ഷെ അതിൽ അനാവശ്യം അല്ലെങ്കിൽ നമുക്ക് അനിവാര്യമല്ലാത്ത കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് കട്ട് ചെയ്തൊഴിവാക്കിയിട്ടായിരിക്കും ഇവിടെ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് വാച്ച് ചെയ്യുന്ന ആളുകൾക്ക് ഒന്നും കൂടെ അത് പിന്നെ സന്തോഷകരമായിരിക്കുമെന്ന് ഉദ്ദേശിക്കുന്നു. പിന്നെ അത് പൂർത്തിയതിന് ശേഷം അതിന് ശേഷമുള്ള ഭാഗങ്ങളും കൂടെ ചർച്ച ചെയ്യും. അതൊന്നുകിൽ അതിൻ്റെ ബാക്കി തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ മറ്റു വല്ല ഹദീസോ അല്ലെങ്കിൽ ആയത്തോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇബാറത്തുകളൊക്കെ വെച്ചായിരിക്കും ചർച്ച. അപ്പോൾ എന്തായാലും ഇതിൻ്റെ രീതി നഹ്വിലെ ഒരു ജുംല എടുക്കുക, ഒരു സെൻറ്റൻസ് എടുക്കുക, എന്നിട്ട് ആ സെൻറ്റൻസ് പോസ്റ്റ്മോർട്ടം ചെയ്ത് നഹ്വ് പഠിക്കുക എന്നാണ്. സാധാരണ നമ്മൾ നിയമം പഠിച്ചതിന് ശേഷം ആ നിയമം അനുസരിച്ച് ജുംല എഴുതുകയാണ് ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ സംസാരിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇവിടെ നേരെ ഓപ്പോസിറ്റാണ്. ഒരു ജുംല എടുത്തിട്ട് ഈ ജുംല എന്തുകൊണ്ട് ഈ രീതിയിലായി എന്ന് ചർച്ച ചെയ്യുകയും ആ ചർച്ചയിൽ നിന്ന് ആ ചർച്ച സ്ഥിരമായി ഫോളോ ചെയ്യുന്നതിലൂടെ നഹ്വ് പഠിക്കുകയും ചെയ്യുക എന്നാണ് ഉദ്ദേശം. അപ്പോൾ സ്വാഭാവികമായിട്ടും നഹ്വിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ആദ്യം ചർച്ച ചെയ്യുക. അത് റൗണ്ട് പൂർത്തിയായ ശേഷം നഹ്വിൻ്റെ ഇതേ ജുംലകളിലൂടെയൊക്കെ ഒന്നും കൂടെ അതിവിശദമായിട്ടും കൂടെ ഒരു ചർച്ച ചെയ്യുന്നതോടുകൂടെ ഒരു സാമാന്യം ഒരു നഹ്വുമായിട്ടൊരു ടച്ച് അല്പമെങ്കിലും കിട്ടിയ ഒരാൾക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ നഹ്വ് തീരെ അറിയാത്ത ആളുകൾക്ക് ചിലപ്പോൾ സംശയങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും വിദ്യാർത്ഥികൾക്ക് സംശയങ്ങൾ എന്നോട് ചോദിക്കാം, അതിൽ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യത്തെ വോയിസാണ് ഇന്ന് ചേർക്കുന്നത്. അത് 5 മിനിറ്റാണ് റെക്കോർഡ് ചെയ്തിരുന്നതെങ്കിലും അതിൽ നിന്ന് ഒരുപാട് ഭാഗങ്ങൾ കട്ട് ചെയ്തപ്പോൾ അത് ഏകദേശം 3 മിനിറ്റേ ഉള്ളൂ. അത് ഇന്ന് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നഹ്വിൽ സാധാരണ ശൈലിയിൽ നിന്ന് മാറി ഒരു നഹ്വിൻ്റെ ഒരു പഠനമാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അത് നല്ല രീതിയിൽ തുടങ്ങാനും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇവിടെ വന്ന ആളുകൾക്കെല്ലാം ഇതുവഴി നല്ല നേട്ടമുണ്ടാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അറബി ഭാഷ സ്വന്തമായി എഴുതാനും സ്വന്തമായി അർത്ഥം വെച്ച് മനസ്സിലാക്കാനും അതുവഴി ഖുർആൻ, ഹദീസ്, തഫ്സീർ, ഇസ്ലാമിക വിഷയങ്ങളൊക്കെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാനും
അതിൽ കൂടുതൽ പഠനങ്ങൾക്കുമുള്ള ഒരു അവസരം ഈ ഒരു പഠന പരമ്പര വഴി ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അല്ലാഹു അതിന് തൗഫീഖ് നൽകട്ടെ. അതോടൊപ്പം അറബി ഭാഷ എന്ന ലോകത്തെ ഏറ്റവും വലിയ ഭാഷകളുടെ കൂട്ടത്തിൽ ചേർക്കാവുന്ന അറബി എന്ന ഭാഷ ഒരുപാട് സാധ്യതകളുള്ള ഭാഷയാണ്. ഈ ഭാഷയിലേക്കും നിങ്ങൾക്കുള്ള ഒരു സ്റ്റാർട്ടിങ്ങിന് ആ ഒരു ഭാഷ ശരിയായ രീതിയിൽ വഴങ്ങാൻ ഈ ഒരു നഹ്വ് പഠനം കാരണമാവട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. അല്ലാഹു അതിനും തൗഫീഖ് നൽകട്ടെ. ഇത് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർത്തും ആസ്വാദ്യകരമായ രീതി തന്നെയാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് അങ്ങനെ തന്നെ ചെയ്യാൻ അല്ലാഹുവിനക്ക് തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇലാ ഹളർത്തി റഹി അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة روحي باني النحو أبي الأسود أدوا إلي أصحابي رضي الله عنه. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين امين. അപ്പോൾ ഇന്നത്തെ ഒരു പാഠം ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഗസ്വത്തിൻ എന്ന ജുംലയാണ്. ഖറജ റസൂലുള്ളാഹി ഫി ഗസ്വത്തിൻ, ഇതൊരു ജുംലയാണ്. ഖറജന്റെ ഖായിൽ തുടങ്ങി ഫി ഗസ്വത്തിൻ എന്നിടത്ത് ആ ജുംല അവസാനിച്ചു. ഇതെന്ത് ജുംലയാണ്? ഖറജ എന്ന ഫിഇൽ ആണ് ഇതിൽ മെയിൻ റോള് വഹിക്കുന്നത്. അതുകൊണ്ട് ഇത് ഫിഇലിയായ ജുംലയാണ്. യെസ്, ഫിഇലിയായ ജുംലയിൽ എന്തൊക്കെയാണ് വേണ്ടത്? ഒരു ഫിഇലും വേണം, ഒരു ഫാഇലും വേണം. ആരാണ് ഫിഇൽ? ഖറജ എന്നതാണ് ഫിഇൽ, റസൂലു എന്നതാണ് ഫാഇൽ. ഖറജ റസൂലു, റസൂൽ പുറപ്പെട്ടു. അപ്പോൾ അവിടെ ഒരു ചോദ്യം, ഫിഇലിയായ ജുംലയിൽ ഫിഇലും ഫാഇലും ഉണ്ടായാൽ പോരെ, പിന്നെന്തിനാണ് ബാക്കിയുള്ളതൊക്കെ? അവിടെയാണ് നമുക്ക് അറബിയിലെ നമ്മൾ വിശദമായിട്ട് പഠിക്കേണ്ട ഒരു ഭാഗം. ജുംലയുടെ ബേസ് രൂപം മാത്രമേ നമ്മൾ അവിടെ നഹവിൽ പഠിക്കുന്നുള്ളൂ. അതായത് അത് ദീർഘമാവാം, ഇവിടെ അല്പം ദീർഘമായിട്ട് ഉണ്ട്. അപ്പോൾ എവിടെയാണ് ദീർഘമായത് എന്നാണ് ചർച്ചകൾ. ഒന്ന്, റസൂലുവിന് ഒരു മുദാഫിലേഹി വന്നു, പിന്നെ ഫി ഗസ്വത്തിൽ നിന്നുള്ള ഒരു ജാർ മജ്റൂറും വന്നു. എന്താണ് മുദാഫിലേഹി, എന്താണ് ജാർ മജ്റൂർ എന്ന് നമുക്കിവിടെ ചർച്ച ചെയ്യാനുണ്ട്. അത് നമുക്ക് നാളെ ചർച്ച ചെയ്യാം. അപ്പോൾ ഇത് ഫീലിയായ ജുംലയാണ്, എന്തുകൊണ്ട് മനസ്സിലാക്കണം. പിന്നെ അതിന് പുറമെ ഒരു മുദാഫിലേഹിയും ഒരു ജാർ മജ്റൂറും ഇതിൽ അധികമായിട്ട് വന്നു. അത് വന്നപ്പോഴാണ് ജുംലയുടെ അർത്ഥത്തിന് നല്ല ഒരു വ്യക്തത വന്നത്. ഓക്കെ, ഈ രീതിയിൽ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് പഠിച്ചു പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.